जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഉപദേശം ഏഴാമത്തെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഏഴാമത്തെ ഉപദേശമാണ് നമ്മൾ നോക്കുന്നുണ്ടായിരുന്നത്. ഏഴാമത്തെ ഉപദേശത്തില് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഏഴാമത്തെ ഉപദേശം ഭഗവാന്റെ നാമത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. നാമാപരാധം. നാമത്തിന് നമ്മള് ആറാമത്തില് നമ്മൾ വൈഷ്ണവാപരാധം നമ്മൾ കണ്ടത്. ഇനി ഏഴാമത്തില് നാമാപരാധം, നാമത്തിനെ കുറിച്ചുള്ള അപരാധം. നാമത്തിന് അപരാധം പാടില്ല, അപരാധം. അതാണ് ഇവിടെ പറയുന്നത്. എന്താ പറഞ്ഞത്? സ്യാത് കൃഷ്ണ നാമ ചരിതാതിസിതാപ്യ വിദ്യം വിത്തോപതസ്തരസനസ്യ നാരോചികാനോ കിന്തോദരാദനുദിനം ഖലു സൈവ ജുഷ്ട സ്വാധിക്രമാത് ഭവതി തത്കഥമൂലഹന്ത്രി. അതായത് ഭഗവാന്റെ നാമം, പുണ്യ ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷേ അവിദ്യ എന്ന് പറഞ്ഞ രോഗം നമുക്ക് പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതെന്ത് തോന്നില്ല? മധുരമുള്ളതൊന്നും നമുക്ക് രുചിക്കാനായിട്ട് സാധിക്കില്ല. അതിന് നമുക്ക് മധുരം തോന്നില്ല. പക്ഷെ എന്താണ് അത്ഭുതം പറയുന്നത്? അത് വീണ്ടും നമ്മളാ മധുരമുള്ള തോന്നില്ല. പക്ഷെ നമ്മൾ വീണ്ടും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാവില് സ്വാഭാവികമായിട്ടുള്ള രുചി വരികയും നമ്മളെ ആ രോഗം, അവിദ്യ എന്ന് പറഞ്ഞ രോഗം വേറിട്ട് പോവുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെല്ലാം കൽക്കണ്ടം പോലെ മധുരമുള്ളതാണ്. പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാകില്ല? ആ നാവിനത് മധുരമുള്ളതായിട്ട് അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമ്മൾ നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് ആ രോഗം നമുക്കതിന് രുചി വരികയും ചെയ്യും എന്നാണ് ഈ ഏഴാമത്തെ ഉപദേശത്തില് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ നമ്മള് ഭഗവാന്റെ മധുരമുള്ളതാണ്, പക്ഷെ അവിദ്യ എന്ന് പറഞ്ഞ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്കത് അറിയാനായിട്ട് സാധിക്കില്ല. അതിന് പറയുന്നത് മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ്? മധുരം നമുക്ക് അറിയാൻ സാധിക്കില്ല, അല്ലെ? പക്ഷെ അത് കഴിച്ചുകൊണ്ടേ ഇരിക്കുമ്പോ നമുക്ക് ആ അസുഖം മാറുന്നതിനനുസരിച്ച് നമുക്ക് ആ രുചി മധുരത്തിന്റെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കതിന് ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞു. ഭാഗവതത്തിൽ എന്താ പറഞ്ഞത്? ആ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്ത പദകോശങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു? കാക്കയുടെ തീർത്ഥാടനം പോലെയാണെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന സാഹിത്യങ്ങള് എന്താകാം? അത് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്ന, അത് പൂർണ്ണമല്ലെങ്കിൽ പോലും അതെന്താണ്? അതീന്ദ്രിയവാദികൾ അത് ഏറ്റെടുത്ത് അംഗീകരിക്കുന്ന പറഞ്ഞത്. അപ്പൊ പൂർണ്ണമായിട്ടുള്ള ഗ്രന്ഥങ്ങള് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്തതാണെങ്കിൽ അത് കാക്കകളുടെ തീർത്ഥാടനം പോലെയാണ്. നേരെ മറിച്ച് അപൂർണമായിട്ടുള്ള ഗ്രന്ഥങ്ങളായിരിക്കാം, പക്ഷെ ഭഗവാനെ കുറിച്ച് വർണ്ണിച്ചതാണെങ്കിൽ അത് അതീന്ദ്രിയവാദികള് അത് ഏറ്റെടുക്കുന്നു എന്നാണ്, അതിനെ ആലപിക്കുന്നു, അംഗീകരിക്കുന്നു, ശ്രവിക്കുന്നു എന്നാണ് ഭാഗവതത്തില് 1-ാമത്തെ സ്കന്ധം 5-ാം അധ്യായം 10-11 ശ്ലോകങ്ങളിൽ പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? ആ ഭഗവത്ഗീത ശ്ലോകത്തിനെ കുറിച്ച് പറഞ്ഞത് അല്ലെ? നമ്മള് നരാധമന്മാര് മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടി അങ്ങനെയുള്ളവരൊന്നും ഭഗവാനെ പ്രാപിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ കാമിലാരി രോഗം എന്ന് വെച്ചാല് മഞ്ഞപ്പിത്തം, കൽക്കണ്ടം രുചിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തത് പോലെയാണ്. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കില്ല? കൃഷ്ണാവതാരത്തിൽ പ്രവേശിക്കാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവിദ്യ എന്നത് ക്ലേശങ്ങളുടെ ഉറവിടം. ശരിക്കും നമ്മുടെ രോഗം എന്തിനാണ്? മനസ്സിനാണെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മള് മായാലോകത്തെ ദുരാശ്രയത്തിൽ നിന്ന് വിശ്വാസം പുലർത്തുന്നവൻ എപ്പോഴും പ്രതീക്ഷകൾക്കെതിരെ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവനായിരിക്കും. ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും സുഖം ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ പൗരുഷ ശ്രമങ്ങൾ എല്ലാ വിധത്തിലും വിഫലമാകുന്നെങ്കിലും വിദ്യ ഗ്രസിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ തെറ്റുകൾ കൊണ്ട് തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നവരാണ് ആര്? ഈ അവിദ്യ എന്ന് പറഞ്ഞ രോഗം വന്നു കഴിഞ്ഞാല് നമുക്ക് മനസ്സിലാകില്ല നമ്മൾ ചെയ്യുന്നത് തെറ്റാണെന്ന്. നമ്മൾ തെറ്റുകൊണ്ട് തെറ്റിനെ തിരുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നവരായിരിക്കും. എങ്ങനെയാണ് ക്ലേശങ്ങളിൽ നിന്ന് മോചനം തേടുന്നത്? മനസ്സ് ശുദ്ധമായാൽ, ബോധം ശുദ്ധമായാൽ ഈ രോഗത്ത് നമ്മളെ ബാധിക്കുന്നില്ല.
അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത്, ഏറ്റവും പ്രയോജനകരമായിട്ടുള്ള മാർഗമാണ് എന്ത്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ ഭൗതികമായ അസ്തിത്വമാകുന്ന ആഗ്നിയിൽ നിന്ന് നമുക്ക് മാറ്റപ്പെടാനായിട്ട്, നമുക്ക് ഉദ്ധരിക്കപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ നാമം വളരെ ശ്രദ്ധയോടുകൂടി ജപിക്കുക എന്നുള്ളതാണ്. നാമം എല്ലാവർക്കും ജപിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. ശ്രദ്ധയോടുകൂടി നമ്മൾ നാമജപം ആരംഭിക്കണം. ശ്രദ്ധ വർദ്ധിച്ചു കഴിഞ്ഞാൽ കൃഷ്ണാവബോധ സമിതിയിൽ അംഗമാകാനായിട്ട് സാധിക്കും. അതാണ് പറഞ്ഞത്. ഇനി നാമജപത്തിന്റെ 3 ഘട്ടങ്ങൾ ഇതൊട്ടല്ല എടുക്കേണ്ടത്. ഹരേ കൃഷ്ണ. പിന്നെ നാമജപത്തിന്റെ 3 ഘട്ടങ്ങളാണ് പറയുന്നത്. അതായത് 3 ഘട്ടങ്ങൾ പറയുന്നത്, ഫസ്റ്റത്തെ ഘട്ടം നാമജപത്തിന്റെ 3 ഘട്ടങ്ങളില് ഒന്ന് അപരാധ ഘട്ടം. ഒന്നാമത്തതാണ് നാമാപരാധം, രണ്ടാമത്തത് നാമാഭാസം, മൂന്നാമത്തത് ശുദ്ധനാമം. 3 ഘട്ടങ്ങളാണ് നാമജപത്തിനുള്ളത്. ഒന്ന് നാമാപരാധം, അപരാധങ്ങളുടെ ഘട്ടം. രണ്ടാമത്തത് നാമാഭാസം, അപരാധങ്ങളൊക്കെ ചുരുങ്ങി വരുന്ന ഘട്ടത്തിനാണ് നാമാഭാസം എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് ശുദ്ധനാമം, ശുദ്ധനാമം അല്ലെങ്കിൽ വിശുദ്ധ ഘട്ടം എന്ന് പറയുന്നത് മൂന്നാമത്തത്. അതായത് ഫസ്റ്റത്തെ നാമാപരാധം എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഇപ്പൊ നാമം ജപിക്കുന്നത് അപരാധ ഘട്ടത്തിലാണ്. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്കിപ്പോ അപരാധങ്ങളൊന്നും മാറിയിട്ടില്ല. നമ്മൾ ആ അപരാധത്തോടു കൂടിയാണ് നമ്മൾ എല്ലാവരും നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറെ വർഷങ്ങൾ എടുക്കാൻ ചിലപ്പോൾ നാമം ജപിച്ചു വരുമ്പോ പതുക്കെ പതുക്കെ നമ്മുടെ അപരാധങ്ങൾ കുറഞ്ഞു വരും. അപരാധങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് അടുത്തിൽ പറയാം. ഈ അപരാധങ്ങൾ കുറഞ്ഞു വരും. അപ്പൊ നമ്മൾ ഏത് സ്റ്റേജിലെത്താണ്? ആഭാസം, നാമാഭാസ സ്റ്റേജിലെത്തും. അവിടെ നിന്നും പിന്നാണ് നമ്മൾ എവിടേക്ക് എത്തുന്നത്? വിശുദ്ധ നാമത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഒട്ടും അപരാധങ്ങളില്ലാത്ത ആ ഒരു ഘട്ടത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നത് അതാണ് ശുദ്ധനാമം എന്ന് പറയുന്നത്, വിശുദ്ധ ഘട്ടത്തിലേക്ക് എത്താം. അപ്പൊ നാമാപരാധ സ്റ്റേജിൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ ഫുൾ എങ്ങനെയാണ്? ഇരുട്ടാണ്. അതിനുശേഷം ആഭാസത്തിലേക്ക് എത്തുമ്പോൾ എന്താണ്? കുറച്ചൊരു പ്രകാശം വന്നു തുടങ്ങി. പിന്നെ അടുത്ത ആ വിശുദ്ധ ഘട്ടത്തിലേക്ക് എത്തുമ്പോ പൂർണ്ണമായിട്ടും നമ്മള് ആ ഫുള്ള് പ്രകാശം വന്ന് ഫുള്ള് പ്രകടമായി. അപ്പൊ 3 സ്റ്റേജ് നാമജപത്തിന്റെ 3 ഘട്ടങ്ങൾ ഏതൊക്കെയാണ്? നാമ അപരാധം, നാമാഭാസം, ശുദ്ധനാമം. അതാണ് അല്ലെങ്കിൽ വിശുദ്ധ ഘട്ടം. അതാണ് പറയുന്നത്. ഒന്ന് നാമ അപരാധം, 2 നാമാഭാസം, മൂന്നാമത്തത് വിശുദ്ധനാമം അല്ലെങ്കിൽ ശുദ്ധനാമം അല്ലെങ്കിൽ വിശുദ്ധ ഘട്ടം എന്ന് പറയാം. അപരാധങ്ങള് മാറിയിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്ത്? ശുദ്ധനാമം അല്ലെങ്കിൽ വിശുദ്ധ ഘട്ടം എന്ന് പറയുന്നത്. നാമാപരാധം എന്ന് വെച്ചാൽ ഫുൾ അപരാധങ്ങളാണ്. നാമാഭാസം എന്ന് പറയുമ്പോൾ അപരാധങ്ങൾ ചുരുങ്ങി വന്നു എന്ന് പറയാം. മൂന്നാമത്തതാണ് എന്ത്? വിശുദ്ധനാമം, അതല്ലെങ്കിൽ അപരാധ നിർമുക്തമായ ഘട്ടം എന്ന് പറയാം. അപ്പൊ നാമാപരാധത്തിനെതിരെയുള്ള തിരുനാമ ജപത്തിനെതിരെയുള്ള അപരാധങ്ങൾ ഏതൊക്കെയാണ്? 10 അപരാധങ്ങളാണ് നാമജപത്തിന് പറയുന്നത്. ആ 10 അപരാധങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇപ്പൊ ഈ പറഞ്ഞത്. നമുക്ക് നാമാപരാധം പറഞ്ഞില്ലേ, 10 അപരാധങ്ങൾ. അതായത് ഒന്നാമത്തെ അപരാധവും ഏറ്റവും പ്രധാനപ്പെട്ട അപരാധമാണിത്. ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിനെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ഒന്നാമത്തെ അപരാധം ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് വൈഷ്ണവ അപരാധം. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വൈഷ്ണവരെ നിന്ദിക്കുക. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ വൈഷ്ണവ നിന്ദ. വൈഷ്ണവരെ നിന്ദിച്ചു കഴിഞ്ഞാല് നമ്മൾ നേടിയ എല്ലാതും നമുക്ക് നഷ്ടമാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട അപരാധമാണ് എന്ത്? വൈഷ്ണവ അപരാധം. നമ്മൾ ഒരിക്കലും ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ഒരിക്കലും ഭക്തന്മാരെ നിന്ദിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ അപരാധം. രണ്ടാമത്തെ അപരാധം, ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുന്നത്. അതായത് ഭഗവാനും ഇവരെല്ലാവരും ഒന്നാണെന്ന് കരുതുന്നത്, എല്ലാ ദേവന്മാരും ഒന്നാണെന്ന് കരുതുന്നത്, അല്ലെങ്കിൽ എല്ലാ ദേവന്മാരുടെ നാമം ഭഗവാന്റെ നാമത്തിന് തുല്യമാണെന്ന് കരുതുന്നത് രണ്ടാമത്തെ അപരാധം. ഒന്നാമത്തെ അപരാധം വൈഷ്ണവ നിന്ദ. രണ്ടാമത്തെ അപരാധം, അതായത് എല്ലാ ദേവന്മാരും, മഹാദേവനായും ബ്രഹ്മാവായാലും എല്ലാവരും ആരായിക്കോട്ടെ, എല്ലാ ദേവന്മാരും ഭഗവാന്റെ നാമത്തിന് തുല്യരാണ് എന്ന് കരുതുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്ന് കരുതുന്നത്. എല്ലാവരും ഒരേപോലെയാണ്. നമ്മൾ പറയില്ലേ, ഇപ്പൊ ആരാരാധിച്ചാലും എല്ലാവരും എത്തുന്ന ഒന്നിലേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ എല്ലാവരും ഒന്നാണെന്ന് ചിന്തിക്കുന്നത് രണ്ടാമത്തെ അപരാധം. രണ്ടപരാധം. ഒന്നാമത്തെ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നവരെ നിന്ദിക്കാൻ പാടില്ല. രണ്ടാമത്തത് എല്ലാ ദേവന്മാരും ഒന്നാണെന്ന് കരുതുന്നത്, അതായത് മഹാദേവനും ശിവന്റെ നാമത്തിന് തുല്യമാണ് വിഷ്ണുവിന്റെ നാമം എന്ന് കരുതുന്നതും എന്താണ്? രണ്ടാമത്തെ അപരാധം. മൂന്നാമത്തത് ഗുരുവിന്റെ ശാസനകൾ അനുസരിക്കാതിരിക്കുക.
ആത്മീയ ഗുരുവിന്റെ നമ്മളെ ഗുരു പറയുന്നത് അനുസരിക്കാതിരിക്കുന്നതാണ് എന്ത്? മൂന്നാമത്തെ അപരാധം. ഗുരു പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ എന്തൊരു കാര്യം പഠിക്കുന്നത് ഒരു ഗുരുവിൽ നിന്നാണ്. അപ്പൊ ആ ഗുരു പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ സ്കൂളിൽ പഠിക്കുന്നത്, ടീച്ചേഴ്സ് പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അതേപോലെ തന്നെ ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് ആര് വേണം? ഒരു ഗുരു വേണം. ആ ഗുരു പറയുന്നത് അനുസരിച്ച് നമ്മൾ പോയാലാണ് നമുക്ക് എവിടേക്ക് എത്താൻ, ആ സാക്ഷാത്കാരം നേടാൻ, അതിന്റെ വഴിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുന്നത്. അത് ഗുരു പറയുന്നത് അനുസരിക്കാതിരിക്കുന്നതും എന്താണ്? അപ്പൊ മൂന്നാമത്തെ അപരാധം ഗുരു പറയുന്നത് അനുസരിക്കാതിരിക്കുന്നത്. നാലാമത്തെ അപരാധം വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെയോ അവലംബിച്ചുള്ള ഗ്രന്ഥങ്ങളെ ദൂഷിക്കുക. അതായത് വേദ പഠനങ്ങൾ, അതായത് ശാസ്ത്രങ്ങളെ എന്താ ചെയ്യുന്നത്? നിന്ദിക്കുന്നത്. വേദഗ്രന്ഥങ്ങള് വേദപാഠങ്ങളെ ഗ്രന്ഥങ്ങളെ ദൂഷിക്കുന്നു. അപ്പൊ ശാസ്ത്രങ്ങൾ വേദങ്ങള് ശാസ്ത്രങ്ങളൊക്കെ നിന്ദിക്കുന്നതാണ് എന്ത്? നാലാമത്തെ അപരാധം. അഞ്ചാമത്തത് ആദ്യത്തെ 4 അപരാധം, ഒന്ന് ഭക്തന്മാരെ നിന്ദിക്കുന്നത്, വൈഷ്ണവ അപരാധം. രണ്ടാമത്തത് എല്ലാ ദേവന്മാരും ഭഗവാന് തുല്യനാണെന്ന് കാണുന്ന രണ്ടാമത്തെ അപരാധം. ഗുരുവിനെ അനുസരിക്കാതിരിക്കുന്നത് മൂന്നാമത്തെ അപരാധം. വേദങ്ങളും ശാസ്ത്രങ്ങളൊക്കെ നിന്ദിക്കുന്നത് നാലാമത്തെ അപരാധം. ആദ്യത്തെ 4 എണ്ണം. ഇനി അഞ്ചാമത്തെ അപരാധം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന്റെ മഹാത്മ്യം സാങ്കല്പികമാണെന്ന് കരുതുന്നത്. അതായത് ഹരേ കൃഷ്ണ എന്ന ജപം, മഹാമന്ത്രത്തിന്റെ ജപം, അതൊരു സങ്കല്പമാണ്, അതുകൊണ്ട് യാതൊരു ഫലവും ഇല്ല, അത് വെറുതെയാണെന്ന് ചിന്തിക്കുന്നത് അപരാധമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തിന്റെ മഹാത്മ്യം അത് സങ്കല്പമാണെന്ന് കരുതുന്നത് അപരാധം. പിന്നെ ഭഗവാന്റെ തിരുനാമം തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക, അതായത് നമ്മൾ ഇഷ്ടത്തിന് അതിന് വ്യാഖ്യാനം കൊടുക്കുക ഭഗവാന്റെ തിരുനാമത്തിന്, അത് അപരാധമാണ്. പിന്നെ ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തില് പാപകർമ്മം ചെയ്യുക. നമുക്കറിയാം മഹാമന്ത്രത്തിന് ഭയങ്കര പവർ ഉണ്ട്, ശക്തി ഉണ്ട് എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം നമ്മൾ പറഞ്ഞല്ലോ, നമ്മളെ പാപഫലങ്ങളെ എരിച്ചു കളയാനുള്ള ശക്തി എന്തിനുണ്ട്? തിരുനാമ ജപത്തിനുണ്ട് നമ്മൾ പറഞ്ഞു. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നാമവും ജപിക്കും, പാപവും ചെയ്യും. അപ്പൊ എന്തായി മാറും? നാമം ജപിക്കുമ്പോ വീണ്ടും നമ്മൾ നാമം ജപിക്കും, പാപം ചെയ്യും, നാമം ജപിക്കും, അപ്പൊ അതില്ലാണ്ടാകും. അങ്ങനെ നാമം ജപിക്കുമ്പോ പാപം പോകുന്ന അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? നാമം ജപിക്കുക, പാപപ്രവർത്തനങ്ങളും ചെയ്യാം. അതും അപരാധമാണ്. അപ്പൊ ഏഴാമത്തെ അപരാധം. അപ്പൊ 5, 6, 7 ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹാത്മ്യം സങ്കല്പമാണെന്ന് കരുതുന്നത്. തിരുനാമത്തിനെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുക, അതായത് നാമത്തിന്റെ നമുക്കറിയാം മഹാമന്ത്ര ജപത്തിന്റെ ഒരു അർത്ഥമുണ്ട് നമുക്ക് കറക്റ്റ് ആയിട്ട്. എന്താണ്? ഭഗവാനോട് നമ്മള് രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം തരണം. നമ്മൾ ഭഗവാന്റെ അടുത്ത് രാധാറാണിയുടെ അടുത്ത്, ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ നമുക്ക് അറിയാം തിരുനാമം എത്രയും പ്രധാനപ്പെട്ടതാണ്, ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ വ്യത്യാസമില്ല, ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മൾ അതിനെ തോന്നിയ പോലെ, നമുക്ക് ഭൗതികമായ രീതിയിൽ നമുക്ക് തോന്നിയ പോലെ നമ്മൾ അതിനെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അത് അപരാധമാണ്. പിന്നെ നാമത്തിന്റെ ബലത്തില് പാപം ചെയ്യുന്നതും അപരാധമാണ്. എട്ടാമത്തത് സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കാണ്ഡമായിട്ട് കണക്കാക്കുന്ന. കർമ്മകാണ്ഡത്തിൽ പറയുന്നതാണെങ്കിൽ, കർമ്മകാണ്ഡത്തിൽ പറയുന്നവർക്ക് എന്തുണ്ട്? കർമ്മകാണ്ഡത്തിൽ നമ്മുടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞതാണ് മഹാമന്ത്ര ജപം എന്ന് പറയുന്നതും അപരാധമാണ്. കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ളതല്ല എന്ത്? മഹാമന്ത്ര ജപം. ഇതിലെ പറഞ്ഞ് നമുക്ക് ഇത് ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിരിക്കുന്നതാണ്. ഇത് വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രമല്ല, ഹരേ രാമ മന്ത്രമായിരുന്നു അത് വേദമന്ത്രം. പക്ഷെ ഹരേ കൃഷ്ണ മന്ത്രം വേദങ്ങളിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുള്ള ഒരു മന്ത്രമാണത്. അപ്പൊ അത് കർമ്മകാണ്ഡമായിട്ട് പറയുന്നതും അപരാധമാണ്. പിന്നെ വിശ്വാസി ഇല്ലാത്ത ഒരു വ്യക്തിയോട് ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യം പറയുന്നതും അപരാധം. ഒട്ടും വിശ്വാസം ഇല്ലാത്ത ഒരാളോട് ഭഗവാന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറയാം, നാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് പറഞ്ഞാൽ അതും എന്താണ്? അതും അപരാധമാണ്. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും തിരുനാമ ജപത്തിൽ പൂർണ്ണ വിശ്വാസമില്ലാതെയും ഭൗതിക വസ്തുക്കളുടെ ആസക്തി തുടരുകയും ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട്, ഇതെല്ലാം മനസ്സിലായി, നാമജപത്തിന്റെ എല്ലാ ഗുണങ്ങളും പ്ലസും മൈനസും ഒക്കെ നമുക്ക് മനസ്സിലായി, എന്നിട്ടും നമ്മൾ വിശ്വാസം ഇല്ലാതെ ഭൗതികമായ വസ്തുക്കളോട് ആസക്തി പുലർത്തിക്കൊണ്ട് നമ്മൾ നാമം ജപിക്കുകയാണെങ്കിൽ അതും എന്താണ്? അപരാധമാണ്. ഈ 10 അപരാധമാണ് നാമാപരാധം. ഈ 10 അപരാധത്തിൽ നിന്ന് നമുക്ക് മോചനം നേടിക്കഴിഞ്ഞാൽ നമ്മൾ 10 അപരാധത്തിൽ വെച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ നാമം ചെയ്യുമ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ അപരാധങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ടാവും.
ഒന്നാമത്തെ. അപ്പൊ അതാണ് നമ്മൾ അപരാധ സ്റ്റേജിലാന്ന് പറയുന്നത്. ഇത് കുറഞ്ഞു വരുമ്പോഴാണ് നമുക്ക് നാമാഭാസത്തിൽ എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് മുഴുവൻ ഇല്ലാണ്ടാവുമ്പോഴാണ് നമ്മൾ എവിടെ എത്തുന്നത്? ശുദ്ധനാമത്തിൽ എത്തുന്നത്. ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഓക്കെ ആണോ? ഹരേ കൃഷ്ണ മാതാജി. ഒന്ന് ഒരു 6 മുതൽ അതൊന്നുകൂടെ ഒന്ന് വായിക്കാമോ പറഞ്ഞുതരാം മാതാജി? മാതാജി? ഒന്നുകൂടെ പറയാമോ? ഹരേ കൃഷ്ണ മാതാജി. ഏതാ പറയേണ്ടത്? പ്രഭു ഏതാ പറഞ്ഞത്? അല്ല, 6 ഒന്ന് മുതൽ മുതൽ താഴോട്ടല്ല, ഒന്നുകൂടെ അതേപോലെ മാതാജി പറഞ്ഞ പോലെ തന്നെ ആയിക്കോട്ടെ. അതേപോലെ പറഞ്ഞോളൂ. 6 മുതൽ താഴോട്ടാണ് എനിക്കും ഏകദേശം മനസ്സിലാതിരുന്നത്. ഓക്കെ. 6-മത്തത് പറയണത് തിരുനാമ ഭൗതികമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. ഭൗതികമായ വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ അതിന് വ്യാഖ്യാനം കൊടുക്കുക. തിരുനാമത്തിന്, ഭഗവാന്റെ നാമത്തിന് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ വ്യാഖ്യാനം കൊടുത്താൽ അത് അപരാധം. പിന്നെ നാമത്തിന്റെ ബലത്തിൽ കർമ്മം ചെയ്യുക. അതായത് നമുക്കറിയാം, നാമജപത്തിൽ നമുക്ക് എന്തറിയാം? നാമം ജപിക്കുമ്പോൾ നമ്മളെ പാപങ്ങളെ എരിച്ചു കളയാനുള്ള കഴിവ് എന്തിനുണ്ട്? അഗ്നിയെ പോലെയാണെന്ന് പറയുന്നത് ഭഗവാന്റെ നാമം. അപ്പൊ അതിന് നമ്മളെ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, നമ്മളെ കർമ്മഫലങ്ങൾ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? കുറയ്ക്കാനായിട്ട്, അതിന്റെ ആ ശക്തി, ആക്കം കുറയ്ക്കാനായിട്ട് ഭഗവാന്റെ നാമത്തിന് കഴിയും. അത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നാമവും ജപിക്കും, പാപവും ചെയ്യും. അതായത് നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കും, നമ്മൾ എന്ത് ചെയ്യും? പാപങ്ങൾ ചെയ്യും. കാരണം പാപങ്ങൾ ചെയ്യുമ്പോൾ നാമം ജപിക്കുമ്പോൾ എന്തോ അത് ഇല്ലാണ്ടാകും എന്ന് അറിയുന്നത് കൊണ്ട് അങ്ങനെ ചെയ്യാം. അത് അപരാധാണ്. പിന്നെ വന്നിട്ട് കർമ്മകാണ്ഡമായിട്ട് കണക്കാക്കുന്നത്, അതായത് നമ്മളെ വേദമന്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന, കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു എന്താ പറയാ, വേദമന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന വേദങ്ങളിലുള്ള കർമ്മകാണ്ഡത്തിലുള്ളതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് കരുതുന്നത് അപരാധമാണ്. പിന്നെ വിശ്വാസമില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കുന്നതും അപരാധാണ്. പിന്നെന്താണ്? ഇതിനെക്കുറിച്ച് മഹാത്മ്യങ്ങൾ, ഇത്രയും ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാ? അത് വിശ്വാസം ഇല്ലാതെ, നമ്മൾ അതിന് മനസ്സിലാക്കിയിട്ടും വിശ്വാസം ഇല്ലാതെ നമ്മൾ ചെയ്യാം, ഭൗതികമായ ആസക്തി പുലർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതും അപരാധമാണ്. ഇതിലേതാ മനസ്സിലാവത്തെ? ഒന്നും കൂടെ പറഞ്ഞേ, 10-മത്തെ ഒന്നും കൂടെ പറഞ്ഞേ മാതാജി. ഹരേഷ്ണ മാതാജി, നമ്മള് നാമജപത്തിന്റെ ഗുണം ഇത്രയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്നിട്ടും നമ്മൾ നാമം ജപിക്കുന്നു, പക്ഷെ നമുക്ക് അത്രയും വിശ്വാസം ഇല്ല. നമുക്ക് ഇതൊക്കെ പറഞ്ഞപ്പോ മനസ്സിലായി, പക്ഷെ എന്നിട്ടും നമ്മള് നാമജപത്തിൽ, അതായത് ചിലർ ഞാൻ പറയാറില്ല, ചിലർ ചോദിക്കും ഈ നാമം ജപിച്ചു കഴിഞ്ഞ് ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് നമ്മൾ, അതായത് നമുക്ക് ഉറപ്പില്ല, പക്ഷെ എല്ലാവരും പറഞ്ഞതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് മാത്രം. പക്ഷെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, ഇതൊക്കെ വായിക്കുമ്പോ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോ നമുക്ക് തോന്നാണ് ഉണ്ടെന്ന്. എന്നിട്ട് നമ്മൾ എന്താണ് വിശ്വാസം ഇല്ലാതെ നാമം ജപിക്കുക. അതുപോലെ തന്നെ ഭൗതികമായിട്ടുള്ള ആസക്തി വെച്ച് പുലർത്തുക. നമുക്ക് ഭൗതികമായ സുഖ സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വച്ച് പുലർത്തിക്കൊണ്ട്, ഭൗതിക വസ്തുക്കളോട് ആസക്തി വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യാം, അതും അപരാധമാണ്. ഓക്കെ ആണോ? നാമജപത്തിന്റെ അപരാധം ഓക്കെ. ഇത് കാണാതെ പഠിക്കേണ്ടതാണ്. ഈ 10 അപരാധം പറ്റുന്ന പോലെ മാതാജി, 2-മത്തെ അപരാധം ഒന്ന് പറഞ്ഞു തരുമോ മര്യാദക്ക്? ശിവൻ ബ്രഹ്മാവ്, അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റണില്ലേ മാതാജി? അത് തുല്യമായോ എന്നാണ് അതായത് തുല്യമല്ലല്ലോ, അപ്പൊ അങ്ങനെ ഒന്ന് പറഞ്ഞു തരുമോ? എല്ലാ ദേവന്മാരും ഒരേപോലെയാണെന്ന്, ഒന്നാണെന്ന് കരുതുന്നത് അപരാധം. അതായത് ഭഗവാനും മറ്റുള്ള ദേവന്മാരും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭഗവാനാണ് എല്ലാവരുടെ നിയന്താവ്. നമ്മളല്ലാതെ ഭഗവാനും എല്ലാ ദേവന്മാരും ഒന്നാണെന്ന് കരുതുന്നത്, അതായത് ഏത് ദേവനെ ആരാധിച്ചാലും കുഴപ്പമില്ല, എല്ലാവരും ഒരേപോലെയാണ് എന്ന് നമ്മൾ കരുതുന്നത് അപരാധമാണ്. ശരിക്കും ആരാണ്? ഭഗവാനാണ്. നമുക്കറിയാം ശരിക്കും ഒരേ ഒരു ദൈവം ആരാണ്? ഭഗവാൻ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ ഭഗവാന്റെ അംശങ്ങളാണ്, നമുക്കത് മനസ്സിലായിട്ടുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ലാതെ എല്ലാവരും ഒന്നാണെന്ന് ചിന്തിക്കുന്നത് അപരാധമാണ്. മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 8-മത്തെ ഒന്ന് പറയൂ മാതാജി. 8-മത്തേത് കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് ഹരേ കൃഷ്ണ മന്ത്രം. അത് നമ്മള് കർമ്മകാണ്ഡ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒരു മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത് അപരാധം. നമ്മളെ വേദമന്ത്രമല്ല എന്ത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. പക്ഷെ നമ്മൾ അങ്ങനെ കരുതുന്നത് അപരാധമാണ്. നമ്മളെ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന മന്ത്രമല്ല എന്ത്? വേദമന്ത്രം ഏതാണ്? ഹരേ രാമ മന്ത്രമാണ്.
അത് ചൊല്ലണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് അതിന് വേണ്ട കുറെ യോഗ്യതകൾ ഉണ്ടെങ്കിലേ നമുക്ക് അത് ചൊല്ലാൻ പാടുള്ളൂ. പക്ഷെ ആ മന്ത്രത്തിനെ നമുക്ക് റിലീസ് ചെയ്തിട്ടാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിച്ചിട്ട് അദ്ദേഹം എന്ത് ചെയ്തത്? ആ വേദമന്ത്രത്തിനെ തന്നെ റിലീസ് ചെയ്ത് ഹരേ കൃഷ്ണ മന്ത്രാക്കി മാറ്റി. അപ്പൊ അതെന്തല്ല? വേദമന്ത്രല്ല. പക്ഷെ വേദമന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് കരുതുന്നത് അപരാധമാണ്. കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന വേദമന്ത്രം ആണ് എന്ന് ചിന്തിക്കുന്നത് അപരാധമാണ്. ഹരേ കൃഷ്ണ. കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിരിക്കുന്ന വേദമന്ത്രമാണ് എന്ന് നമ്മൾ ധരിക്കുന്നത് അപരാധമാണ് അല്ലെ? അതെ. അടുത്തത് ഭക്തിയുടെ 9 ഘട്ടങ്ങള്. ഭക്തിയുടെ 9 ഘട്ടങ്ങള് ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞു തോന്നുന്നത്? ഒന്ന് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. കൂടെ ഭക്തി, നമ്മള് ഭക്തിയുടെ 9 സ്റ്റേജസ് പറയാണ്. ഫസ്റ്റ് നമുക്ക് എന്ത് വേണം? ഭക്തിയില് വിശ്വാസം വേണം. ഭക്തിയില് ശ്രദ്ധ എന്ന് വെച്ചാല് വിശ്വാസം, ദൃഢവിശ്വാസം വേണം നമുക്ക്. രണ്ടാമത്തത് സാധുസംഘം. ഫസ്റ്റ് നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനില്. രണ്ടാമത്തത് ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംഘം പുലർത്താനായിട്ടുള്ള കാര്യങ്ങൾ, സംഘം ഉണ്ടായിരിക്കണം. മൂന്നാമത്തത് ഭജനക്രിയ ദീക്ഷ നൽകപ്പെടുകയും അദ്ദേഹത്തിന്റെ ആജ്ഞകൾ അനുസരിച്ച് സാധന ഭക്തി പരിശീലിക്കുകയും ചെയ്യുക. ഭജനക്രിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ മുഴുവനും, നാമജപം, ഭാഗവതം, ഭഗവത്ഗീത പഠിക്കുക, അതൊക്കെ എന്തിനു വരും? ഭജനക്രിയകളിൽ വരും. അപ്പൊ ഈ മൂന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ആദ്യത്തെ 3 ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ. ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, സത്സംഗം നമുക്ക് വേണം, ഭജനക്രിയകൾ ചെയ്യണം നമ്മൾ. അതായത് നമുക്ക് ഭക്തിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെല്ലാം എന്തിൽ വരും? ഭജനക്രിയയിൽ വരും. ഇപ്പൊ ഈ ആദ്യത്തെ 3 നമ്മുടെ ഉത്തരവാദിത്തമാണ്. അടുത്തത് ഈ 3 നമ്മൾ ശരിയായ രീതിയിൽ വരുമ്പോഴാണ് നമുക്ക് 4ാമത്തെ സ്റ്റേജിലേക്ക് എത്തുന്നത്, അനർത്ഥ നിവർത്തി. എല്ലാ അനാവശ്യ ശീലങ്ങളിൽ നിന്നും മോചിതനാകുക, എല്ലാ തരത്തിലുള്ള ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നും മാറിപ്പോകുന്ന അവസ്ഥയാണ് അനർത്ഥ നിവർത്തി. ഈ ഒരു സ്റ്റേജിൽ വന്ന് എല്ലാവരും നിൽക്കും. ഈ അനർത്ഥ നിവർത്തി ഇത് കടക്കാൻ നമുക്ക് പാടാണ്. നമ്മുടെ അനർത്ഥങ്ങളെല്ലാം നമുക്ക് മനസ്സിലാകുന്ന ഒരു അവസ്ഥയാണിത്. അത് നമുക്ക് എപ്പോഴാണോ മനസ്സിലാകുന്നത് അതുവരെ നമ്മൾ അവിടെ ഉണ്ടാവും. അത് കഴിയുമ്പോഴാണ് അടുത്ത സ്റ്റേജ് നിഷ്ഠ. നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ ദൃഢമായിട്ട് സ്ഥിതനാകുന്നത്, നമ്മള് നിഷ്ഠയിലേക്ക് എത്തുന്നത്, സ്ഥിതനായിട്ട് മാറുന്നത്. നിഷ്ഠ കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? അതില് രുചി വരും. രുചി വരുമ്പോ നമുക്ക് അതിനോട് ആസക്തി വരും. ആസക്തി വരുമ്പോ നമുക്ക് ആ ഭാവം വരും. ആസക്തി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ആരാധിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് വരുന്നത് ഏതാണ്? അതീന്ദ്രിയമായ ഭാവത്തിലെത്തും. അതാണ് അതീന്ദ്രിയ പ്രേമത്തിലെത്തുന്നത്, പ്രേമഭാവത്തിലെത്തുന്നത്. ലാസ്റ്റത്താണ് എന്ത്? പ്രേമഭക്തി, പ്രേമത്തിലെത്താൻ. അതാണ് ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഭക്തിയുടെ 9 ഘട്ടങ്ങൾ, തലങ്ങൾ എന്ന് പറയുന്നത് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. അപ്പൊ ആദ്യത്തെ 3 നമ്മൾ ചെയ്യുമ്പോഴാണ് പിന്നത്തെ നമുക്ക് ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടുന്നത്. ആദ്യത്തെ 3 ചെയ്താലേ 4ാമത്തെ സ്റ്റേജിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അത് 3 നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ മാത്രം ചെയ്യേണ്ടതാണ്. നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. നമുക്ക് സത്സംഗത്തിൽ നമ്മൾ തന്നെ ചെയ്യണം. സത്സംഗത്തിൽ പോകണമെങ്കിൽ നമ്മൾ തന്നെ പോകണം. ക്ലാസ്സിൽ കയറണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. പിന്നെ ഭജനക്രിയ, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം. അപ്പൊ അതിന് സപ്പോർട്ടിങ് ആണ് എന്ത് കിട്ടുന്നത്? ഇതിലൂടെ ഒക്കെ കിട്ടുന്നത്. പക്ഷെ നമ്മൾ തന്നെ അത് വിചാരിക്കണം. ആഗ്രഹം നമുക്ക് ഉണ്ടായാലേ നടക്കുള്ളൂ. ഇത് 3 കഴിഞ്ഞ് 4ാമത്തെ സ്റ്റേജ് ആണ് എന്ത്? അനർത്ഥ നിവർത്തി. അത് കഴിഞ്ഞിട്ട് നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇതാണ് ഭക്തിയുടെ 9 ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ സംശയമുണ്ടോ? ഇല്ല. ഈ സ്റ്റേജില് അനർത്ഥ നിവർത്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മൾ പതുക്കെ ഭൗതികമായിട്ട് എല്ലാ ശീലങ്ങളും മാറ്റി നമുക്ക് ഇതിൽ ഉറച്ചു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് അടുത്ത സ്റ്റേജ് വരുന്നത്, നിഷ്ഠ. നിഷ്ഠയിൽ എത്തുമ്പോൾ നമുക്കത് ഉറയ്ക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ നിർത്തതില്? ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ ശ്ലോകം 7 എന്തിനെ കുറിച്ചാ പറയണെന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ അതിന് ആൻസർ കറക്റ്റ് ആയിട്ട് എഴുതുമ്പോ എങ്ങനെ പറയാ? ഭഗവാന്റെ നാമാപരാധത്തെ കുറിച്ച്. നാമം ഭഗവാന്റെ കേട്ടോ, നാമാപരാധ പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി.
അടുത്തെടുക്കാനുള്ള സമയം ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. ഇത്രയുണ്ട്. ഇപ്പൊ ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഒന്നുകൂടി പറയാമോ ആദ്യം മുതൽ? ഏതാ മാതാജി? അപരാധ ഘട്ടം ഒന്ന് പറയാമോ മാതാജി? നാമ അപരാധം, നാമഭാസം, ശുദ്ധനാമം. ഈ നാമാപരാധം ഡെയിലി നമ്മൾ വായിച്ചാൽ മതി. വായിക്കുമ്പോ നമുക്ക് തന്നെ മനസ്സിൽ തോന്നി തുടങ്ങും, ഇതെനിക്ക് മാറ്റണം, അതെനിക്ക്